നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. അടിപൊളിയായിട്ടില്ലേ മീൻ കാണാനായിട്ട്? സൂപ്പർ ആയിട്ടില്ലേ? ഇത് എത്ര മീൻ ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ കല്ലുകൾ മാറ്റിത്തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ യദുബ്രോ. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാണ്ട്. വേറെ ഒന്നുമല്ല, നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ തോർന്നിട്ടുള്ളൊരു സമയം നോക്കിയിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോഴും നല്ല രീതിക്ക് മഴ ചാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് വലിയ ലെങ്ത് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കുറവാണ്. കാരണം ഈ മഴ തോർന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫുൾ വീഡിയോ എടുത്തെടുക്കാൻ പ്ലാനിലാണ്. ഇടയിൽ ഒരു കട്ടോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഫ്ലോ എങ്ങനെ മൊത്തത്തിൽ മിസ്സായി പോകും. അതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. നല്ല രീതിക്ക് വെള്ളം നിറഞ്ഞെടുക്കുന്ന സമയമാണ്, നല്ല മഴയാണ്. പുഴകളിലും തോടുകളിലൊക്കെ നല്ല അടിവലിയുണ്ട്. നമ്മൾ മുകളിൽ നിന്ന് കാണുമ്പോൾ വലിയ ഒഴുക്കില്ല എന്നൊക്കെ തോന്നുമെങ്കിലും അത് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലടക്കം വാരിക്കൊണ്ട് പോകുമ്പോൾ അതേപോലത്തെ ഒഴുക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് ഡയറക്റ്റ് കിടക്കാം. വാ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ തന്നെ വേറൊരു കാര്യം കൂടി പറയാണ്ട്. സോറി, വേറെ ഒന്നുമല്ല. ഈ ടാങ്ക് കണ്ടില്ല, ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കുകയാണ്. ഇതിലുള്ള പ്ലാന്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിൽ പിന്നെ ഒന്നുമില്ല. അപ്പോൾ ഈ ടാങ്കിലോട്ട് ഏതെങ്കിലും ഒരു വെറൈറ്റി മീനെ വാങ്ങിയിടണം. അപ്പോൾ ഏത് വെറൈറ്റി മീനാണ് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന മീനായിരിക്കണം. അതും നമ്മൾ വേറെ ഏതെങ്കിലും വീഡിയോ ചെയ്യുന്ന സമയത്താവും ഇതിലോട്ട് മീനെ വാങ്ങിയത്. കാരണം ചെറിയ ചെറിയ മീനുകളിലേക്ക് ഇതിലിടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും നല്ല വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ മീനെ വാങ്ങിയിടാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഭാഗത്തേക്ക് കടക്കുമ്പോൾ തന്നെ എന്താണെന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവും. വേറെ ഒന്നുമല്ല, ഈ കാണുന്ന ടാങ്കിലോട്ട് മീനെ കൊണ്ടിടലാണ്. അപ്പോൾ മീനെ നമ്മൾ വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മീൻ വാങ്ങാൻ പോയ സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ അത് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാണ്ട് നമുക്ക് പറ്റിയില്ല. അപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന് നമ്മുടെ ടാങ്കിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതും ഒന്നും രണ്ടും ക്വാണ്ടിറ്റിയിലൊന്നും ഏട്ടൻ നമ്മൾ വാങ്ങിയിട്ടുള്ളത്, നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഫിഷിനെ വാങ്ങിയിട്ടുണ്ട്. അതിലുള്ള മൊത്തത്തിൽ നമ്മൾ ഇതിൽ കൊണ്ടുപോയി ഇടുന്നില്ല. അതിൻ്റെ റീസണൊക്കെ നമ്മൾ പറഞ്ഞു തരാം. അതിലൊരു ഭാഗം മാത്രം നമ്മൾ ഈ ടാങ്കിൽ കൊണ്ടുപോയി ഇടുന്നുള്ളൂ കേട്ടോ. ഈ ടാങ്കിൽ ഇപ്പോൾ ഉണ്ടല്ലേ ഏകദേശം ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് ആ ലെവലിൽ മാത്രമേ വെള്ളം നിർത്തിയിട്ടുള്ളൂ. വെള്ളം ഇതിനും കൂടുതലുണ്ടെങ്കിൽ മീൻ ചാടിപ്പോള ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചാടുന്ന മീനാണ്. അതുപോലെ തന്നെ പെല്ലറ്റ് ഫീഡ് കഴിക്കുന്ന മീനാണ്. നല്ല രീതിക്ക് വലുതാവുന്ന മീനാണ്. ഒരു മോൺസ്റ്ററാണ്. അപ്പോൾ നമ്മുടെ മീൻ ഇതിലോട്ട് കൊണ്ടുപോയിടാം. അതിന് മുന്നേ തന്നെ നമ്മുടെ മീൻ നമുക്ക് പോയി നോക്കാം. എന്നിട്ട് നമ്മുടെ മീൻ ഇതിൽ കൊണ്ടുപോയിട്ടതിന് ശേഷം നമ്മുടെ അമ്മാമേനെ കൊണ്ടുവന്ന് മീനുകളെ കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, കുറച്ച് പ്ലാന്റ്സ് ഒക്കെ എടുത്തിട്ട് ഇതിൽ ഇട്ട് കൊടുക്കാം. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീന് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പ്ലാന്റ്, അതുപോലെ തന്നെ കുറച്ച് വാട്ടർ കേബേജ്, പിന്നെ ഒരു കുളവാഴ നല്ലത്. ഇത്രയും മാത്രമാണ് നമ്മൾ ഈ ടാങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത്ര മതി. അത്രയ്ക്കും എന്താ പറയുക, ചെറിയ മോൺസ്റ്റർ ഫിഷോളിനെയാണ് നമ്മൾ ഇടാനായിട്ട് പോണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് മെല്ലെ നമ്മുടെ മോൺസ്റ്റർ ഫിഷോളിനൊക്കെ നോക്കാം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് മോൺസ്റ്റർ ഫിഷുകൾ ഈ ടാങ്കിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ മുഷികൾ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഷികൾ ചാടിപ്പോകുന്ന ഏകദേശം ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ മുഷികൾ ഇതുവരെ ചാടിയിട്ടൊന്നും ഇല്ല കേട്ടോ. ഏകദേശം 4 പേരാണ് ഇട്ടത്. ഏകദേശം 4-5 ദിവസമായി ഇവന്മാർ ഇത് കിടന്നു തുടങ്ങിയിട്ട് ഇതുവരെ ചാടൽ. അതുപോലെ തന്നെ എന്നിട്ട് പറയുക ടാങ്കിൽ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കണം. എന്നിട്ട് അവരുടെ ടെൻഡൻസിയും കാര്യങ്ങളൊന്നും അവർ കാട്ടിയിട്ടില്ല. കൂടാതെ നമ്മുടെ പൂച്ചക്കുട്ടികളെ കണ്ടില്ലേ, വീടിൻ്റെ അകത്ത് നിന്നിട്ട് തല്ലി ഓടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ജനലിലൂടെ കാണുന്നത്. മഴയെ കണ്ടാണ് അവർ പുറത്തിറങ്ങാത്ത, അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം ഉണ്ടായേനെ. അപ്പോൾ അവരവിടെ കളിക്കട്ടെ. നമുക്കപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മുടെ മോൺസ്റ്റർ ഫിഷ് ഏത് ടാങ്കിലൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലാണ്. അപ്പോൾ നമ്മുടെ ഈ ഫ്രിഡ്ജ് ബോക്സിൽ ഇതേ കണ്ടില്ലേ, കാണുമ്പോൾ നമുക്ക് കൂടിപ്പോയാണെങ്കിൽ 1-2 മീനുകളുണ്ടെന്ന് തോന്നുള്ളൂ. ഞാൻ കാട്ടിത്തരാം. മൊത്തത്തിൽ കണ്ടില്ലേ, ഒരു 1-2 മീനുണ്ട് നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ഇത് എത്ര മീനുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ കല്ലുകൾ മാറ്റിത്തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് വാങ്ങാൻ പറഞ്ഞിട്ടുള്ള മോൺസ്റ്റർ ഫിഷിന് ഞാനിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നോക്കിക്കോ, ഇതാ കണ്ട എത്ര പേരെ നോക്കിയേ. കറക്റ്റ് ഗ്ലെയർ അടിക്കണോണ്ട് കാണുന്നുണ്ടാവില്ല. എന്തായാലും ഇതിലുള്ള കല്ലും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ട് ഇതിലുള്ള എല്ലാവരുടെയും കാട്ടിത്തരാം കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഇതിൽ മീനുകളുണ്ട്. ഏകദേശം എത്ര ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗസ് ചെയ്ത് പറയാം എത്ര ഉണ്ടെന്ന്. ഞാൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം പറയാം ഇതിൽ എത്ര മീൻ എന്നുള്ള കാര്യം. നോക്കിയാൽ കൂട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ വേറൊരു മോൺസ്റ്റർ ഫിഷിനല്ല നമ്മൾ വാങ്ങിയിട്ടുള്ളത്, ഡാൽമിനേഷൻ കാറ്റ് ഫിഷിനാണ്. അതായത് സ്പോട്ടഡ് കാറ്റ് ഫിഷിനാണ് വാങ്ങിയിട്ടുള്ളത്. എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. ഇവന്മാരും നമ്മുടെ ആഫ്രിക്കൻ മുഷിയൊക്കെ വലുതാവുന്ന പോലെ വലുതാവും. അത്രയ്ക്കാണ് ഗ്രോത്ത് വരില്ലെങ്കിലും അത്യാവശ്യം വലുതാവും. നല്ല രസമായിരിക്കും കുറച്ച് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ കല്ലിൻ്റെ അടിയിലുണ്ട് അത്യാവശ്യം പേര്. നോക്കിയേ, ഏകദേശം 50 മോൺസ്റ്റർ ഫിഷുകളിലാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതായത് 50 സ്പോട്ടഡ് കാറ്റ് ഫിഷുകളിലാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു 20 എണ്ണത്തിനാണ് നമ്മുടെ മാമൻ്റെ വീട്ടിൽ നമ്മൾ കൊണ്ടുപോയി ഇടണത്. അത്ര മാത്രമാണ് അതിൽ വലുതാവുള്ളൂ. അതിന് ക്വാണ്ടിറ്റി കൂടുക വെച്ചിട്ടുണ്ടെങ്കിൽ വലുതാവുള്ള ചാൻസും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. അപ്പോൾ അവന്മാരെ ഇടാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടില്ലേ, നമ്മളൊരു ഗ്ലാസ് ടാങ്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്മാരെ ക്ലിയർ വ്യൂവും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ കുറച്ച് വെള്ളം ഇത് നോക്കണ്ട, കുറച്ച് ക്ലിയർ ആയിട്ടുള്ള വെള്ളം വേണം. അപ്പോൾ ക്ലിയർ ആയിട്ടുള്ള വെള്ളം നമ്മൾ ഇവിടുന്ന് എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോൺസ്റ്റർ ഫിഷ് ടാങ്ക് എന്നാണ് കേട്ടോ. അത്യാവശ്യം ക്ലിയറുള്ള വെള്ളം തന്നെയാണ് കേട്ടോ. വലിയ കലങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. ഈ ടാങ്കിൽ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഫിൽറ്റർ വെക്കണം, അല്ലെങ്കിൽ ആഫ്രിക്കൻ മുഷികൾ നല്ല രീതിക്ക് വെള്ളം കലക്കി അവർ കാണാനായിട്ട് വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് മെല്ലേനെ നമ്മുടെ ഡാൽമിനേഷൻ കാറ്റ് ഫിഷുകളെ പിടിക്കാട്ടോ. നോക്കി എന്തുമാതിരി ക്വാണ്ടിറ്റിയിലാണ് അവന്മാരോട് കൂട്ടായിട്ട് നിൽക്കുന്നത്. വടങ്ങിട്ട് എല്ലാവരും വടവിലേക്ക്
കണ്ടില്ലേ ഏകദേശം എത്ര പേര് കിട്ടിയിട്ടുണ്ട് ട്രിപ്പിൽ 4 പേരാണ് കിട്ടിയിട്ടുള്ളൂ. ഒരെണ്ണം അതിൽ പ്യൂർ വൈറ്റ് പോലത്തെ ഉണ്ട് കണ്ട, ഒരു ക്രീം കളറിൽ ഒരുത്തുണ്ട്. ഞാൻ കയ്യിലെടുത്ത് കാട്ടിത്തരാം, എന്നാലാണ് അവന്മാരുടെ ലുക്ക് ശരിക്കും കാണാനായിട്ട് പറ്റുള്ളൂ. നോക്കി അടിപൊളിട്ടാ, ഒന്നും പറയാനില്ലേ. അവന്മാർ കുറച്ചും വലുതായാലാണ് സ്പോട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റ് വരലോട്ടാ. അപ്പം 4 പേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 16 പേരോട് പിടിക്കണേന്ന് അവിടെ ഒരു കൂട്ടം നിൽക്കുന്നുണ്ട്. അതിന് നമുക്ക് കോരാം. അപ്പം ഏകദേശം കിട്ടും ഈ പറഞ്ഞ ക്വാണ്ടിറ്റീനെ പറഞ്ഞിട്ടല്ല അവരും. അപ്പം 4, 5, 6, 7, 8, 9, 10, 11, 12, 13 അതിൻ്റെ കേട്ടാ. ഇനി ഒരു 7 കൂടി മതി കേട്ടാ. 7 കൂടിയും വായോ, 7 കൂടിയും പാടാ. അത്യാവശ്യം കയറിയിട്ടുണ്ട് കേട്ടാ. 13, 14, 15, 16, 17, 18, 19, 20 കറക്റ്റ് 20 നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ കറക്റ്റ് 20 ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. എല്ലാവരും കൂട്ടായി നിൽക്കണ നോക്കിയേ. ഇവന്മാർ ഫുൾ സൈസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഹെവി ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ 20 പേർക്കൊക്കെ ഹാൻഡ് ഫീഡിങ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പം ഇതിൽ കാണുമ്പോൾ 20 ഉണ്ട് നമുക്ക് തോന്നില്ലേ. പക്ഷേ നമ്മുടെ മാമൻ്റെ വീട്ടിലെ മോൺസ്റ്റർ ഫിഷ് ടാങ്കിൽ ഇവന്മാർ പോയി കിടന്ന് ഇവന്മാർ ഫുൾ സൈസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവൽ ലുക്ക് തന്നെയായിരിക്കും. കാരണം ഇവന്മാരൊക്കെ നല്ല രീതിക്ക് ഹാൻഡ് ഫീഡ് എടുക്കുന്ന ഫിഷാണ്. ഞാൻ പറഞ്ഞില്ല നമ്മുടെ ആഫ്രിക്കൻ മുഷീനെ ഇതിൽ കൊണ്ടുപോയിട്ട് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 5 ദിവസമായി ഉണ്ടാവുള്ളൂ നമ്മുടെ മോൺസ്റ്റർ ഫിഷ് ടാങ്കിൽ ഇട്ടിട്ട്. അവന്മാർ ഇപ്പോൾ തന്നെ നല്ല രീതിക്ക് എന്താ പറയുക ഹാൻഡ് ഫീഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മോൺസ്റ്റർ ഫിഷുകൾ കേട്ടോ. കൂടാതെ നമ്മുടെ ഡാൽമിനേഷൻ ക്യാറ്റ് ഫിഷുകൾ ബാക്കി കിടക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു 20 25 ബാക്കിയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. എന്താ പറയുക കൊറിയർ ത്രൂവും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫിഷിന് കൊറിയർ ചാർജിന് എത്ര റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൊറിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് നഷ്ടമായിരിക്കും. ഇപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് നേരിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് ചെറിയ പൈസ വരുന്നുള്ളൂ. അത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നില്ല, നേരിട്ട് നമ്മുടെ വീട്ടിൽ വരെ വെച്ചാൽ പറയാം. അപ്പോൾ നമുക്ക് അധികം വൈകാതെ നമ്മുടെ മോൺസ്റ്റർ ഫിഷിനെ നമ്മുടെ മാമൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് റിലീസ് ചെയ്യാം. നമ്മളപ്പോൾ നമ്മുടെ മാമൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മാമിക്ക് നമ്മുടെ മീൻ നമ്മൾ കാട്ടി കൊടുത്തിട്ടില്ല. അമ്മാമിക്ക് ഏതാ മീൻ എന്നൊക്കെ അറിയാനായിട്ട് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ അമ്മാമിക്ക് മീനെ കാട്ടി കൊടുക്കാം. അമ്മാമ ഏതാ മീൻ എന്ന് പറയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? ചെറിയ മീനാട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല. അന്ന് നമ്മൾ കൊടുന്ന മുഷുവിൻ്റെ വലിപ്പം തന്നെയുള്ളൂ. പക്ഷെ എന്നാലും കാണാനായിട്ട് കുറച്ചും ഭംഗിയുണ്ട്. അപ്പോൾ മീനാണോ പോയാലോ, വാ കണ്ണൂത്തിട്ട് പോവാം. വായോ വായോ. ഏയ് നിങ്ങൾക്ക് വീഴൊന്നും ഇല്ല, എന്നിട്ട് വന്നോ. നമ്മുടെ അമ്മാമിക്ക് പേടിയാണ് വീഴുമെന്ന്. ഞങ്ങൾ വീഴ്ത്തു. മീൻ ക്ലാസ് തട്ടിയിട്ടല്ലേ, ദേ കണ്ടില്ലേ, മീമി കണ്ട അടിപൊളിയായിട്ടില്ലേ മീൻ കാണാനായിട്ട്, സൂപ്പർ ആയിട്ടില്ലേ. ഇവരിനെ കൂടി വലുതാക്കില്ലേ നിങ്ങള്. ഏകദേശം 21 മീൻ കിട്ടയില്ലേ, 21 മീൻ ഉണ്ട്. അപ്പൊ നമുക്കിനി ഏകദേശം ഒരു 2 മാസം കഴിഞ്ഞാൽ വന്ന് പിടിക്കുമ്പോൾ ഒരു 15 ഉണ്ടെങ്കിൽ കാണുന്നുണ്ടാവില്ലേ. നല്ലോണം വലുതാവും വേണം. അപ്പൊ തീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുന്നേരം കേട്ടോ അമ്മാമേ. അപ്പൊ അമ്മാമ തന്നെ അതിലോട്ട് ഇറക്കി വിട്ടു എല്ലാവരെയും. ഓരോരുത്തരെ കയ്യിൽ പിടിച്ച് വിട്ട് പോന്നേ, അതല്ല രസം. കയ്യിൽ പിടിക്കണേ, നല്ല രസം. നോട്ടെ, ആ വിട്ടോ. എത്ര പേരുടെ കയ്യില്? 2. ആ വലുതിനൊക്കെ പിടിച്ചിട്ടതില് ഇത് കിട്ടിയാ ചാടി പോലെ അവര്. നോട്ടെ കിട്ടിയാ. അമ്മാമ്മയുടെ കൈ ഭയങ്കര ഉണ്ടക്കൈ, അതുകൊണ്ട് മീനൊന്നും അതിൽ കയറുന്നില്ല കേട്ടാ. ആ കിട്ടി വിട്ടോ. ഇനി ഞാൻ വിടാട്ടോ അമ്മാമ്മയുടെ ചാൻസ് ഒക്കെ കഴിഞ്ഞു. അല്ല ഇങ്ങനെ ഉണ്ടോ, എത്ര പേരാ നോക്കി കയറുന്നത് കയ്യില്? ഏകദേശം 6-7 പേരുണ്ട്. 6-7 പേരുന്നില്ല, 3 പേര്. അപ്പോൾ അവരിനെ കൂടി നമ്മൾ ഇതിലോട്ട് വിടുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി എത്ര പേരും കൂടി ഉണ്ടാവില്ലേ? ഒരു 10-15 പേരും കൂടി കാണണം. നോക്കി ഒരു ചാകര തന്നെ നമ്മുടെ കയ്യിലോട്ട് ഒന്ന് പെട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടാ പൊക്കോ. അപ്പോൾ അവനും വിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ അനിയനും കൂടിയും കൊടുക്കട്ടോ. അവനും ഒരു ആഗ്രഹം പിടിക്കാനായിട്ട്. പിടിച്ചോ. എത്രണ്ണത്തിന് കിട്ടും? വലുതെപ്പോഴും പെട്ടിട്ടില്ല കേട്ടോ. കാരണം വലുതുണ്ടല്ലേ കണ്ട, അവൻ വലുതാണ്. വലുത് ഇപ്പോഴും കയ്യിൽ വന്ന് പെട്ടിട്ടില്ല കേട്ടോ. കിട്ടിയാ വെൽദിനെ പിടിക്കറാ, വെൽദിനെ പിടിച്ചറാ. വെൽദിനെ കിട്ടിയിട്ടാ. അപ്പോൾ നമ്മുടെ അനിയൻ എന്താ വെൽദിനെ പിടിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇതാണ് നമ്മുടെ കൂട്ടത്തിൽ ഇത്തിരി വലുത് കേട്ടോ. അപ്പോൾ അവനും കൂടിയും അതിലോട്ട് റിലീസ് ചെയ്തോ. അപ്പോൾ അവനും കൂടിയും റിലീസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി എത്ര ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഈ കാണുന്ന കോണ്ടിക്കുള്ളൂ. അത് നമ്മുടെ അമ്മാമ്മ ആ ടാങ്കിലോട്ട് ഒഴിച്ചു വിട്ടു അമ്മാമേ. അപ്പോൾ നമ്മുടെ അമ്മാമ്മയാണ് ടാങ്കിലോട്ട് ഒഴിച്ചു വരുന്നത് കേട്ടോ. അമ്മാമേ വിട്ടോളൂ, വെയിറ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ടാങ്കിലോട്ട് മോൺസ്റ്റർ ഫിഷുകൾ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇവർക്ക് പെല്ലറ്റ് ഫീഡും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള പെല്ലറ്റ് ഫീഡുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അമ്മാമിക്ക് വാങ്ങിക്കൊടുക്കാം. എന്താ അമ്മാമേ? ഏതിന്റെ പൂപ്പായ? കൊളവാഴയുടെ പൂപ്പലാണ് ഈ കുളം നാശാക്കുന്നതാണ് നമ്മുടെ അമ്മാമ്മ പറയണത് കേട്ടോ. അപ്പോൾ അത്രയ്ക്കൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. നല്ല പ്ലാന്റ് ആണ്. ഇവരുടെ വേസ്റ്റൊക്കെ വലിച്ചെടുത്തിട്ടാണ് ഇവർ വലുതാവണതും കാര്യങ്ങളൊക്കെ. അമ്മാമ്മ മഴ നല്ല രീതിക്ക് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തീറ്റും കൂടി ഞാൻ നാളെ വരാട്ടോ അമ്മാമേ. അപ്പോൾ ആ വീഡിയോ അതിൻ്റെ പേര് അമ്മാമ്മ ഒരു ബായ് കൊടുക്കും എല്ലാവർക്കും. ഹായ് അല്ലേ, ബായ്. അപ്പൊ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബായ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് മറക്കരുത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ പോയി ഫോളോ ചെയ്തുള്ള വീഡിയോ ചെറുതാണ്, കാരണം ഈ പെയ്യുന്ന മഴ തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ശരിക്കും ഒരു ബായ് കൊടുത്തേ. ബായ്.